നമസ്കാരം, എല്ലാവർക്കും പൂഴിക്കുന്നിലെ ശ്രീ ഭദ്ര ഫയർവർക്സിലേക്ക് സ്വാഗതം. അതുപോലെ എല്ലാ വർഷവും വ്യത്യസ്തവും നൂതനവുമായ ഐറ്റങ്ങൾ എല്ലാവരിലെയും എത്തിക്കുന്ന സ്ഥാപനമാണ് ശ്രീ ഭദ്ര ഫയർവർക്സ്. അതുപോലെ തന്നെ ഈ വർഷവും ഒരുപാട് വ്യത്യസ്തമായ ഇനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിൽ ചിലത് ബമ്പരം, ബട്ടർഫ്ലൈ, ആകാശത്ത് കറങ്ങുന്ന സാധനമാണത്. ബട്ടർഫ്ലൈ, ബമ്പരം, ആകാശത്ത് പീലി ഉയർത്തുന്ന മയിൽ, പിന്നെ ഇപ്പോഴത്തെ വെറൈറ്റീസായ കൊക്കക്കോള, 7up, സ്പ്രൈറ്റ്, ഹെലികോപ്റ്റർ മാതൃകയിൽ ആകാശത്തേക്ക് പോകുന്ന സാധനം, ഫോട്ടോയ്ക്ക് ഫ്ലാഷ് അടിക്കുന്ന ഫോട്ടോ ഫ്ലാഷ്, 3 മിനിറ്റോളം നിൽക്കുന്ന പൂക്കുറ്റി, അങ്ങനെ ഒത്തിരി പുതുമയാർന്ന ഐറ്റങ്ങൾ ഇത്തവണയും ശ്രീഭദ്ര ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ശ്രീഭദ്ര ഫയർവർക്സിൻ്റെ ദീപാവലി ആശംസകൾ.